ഹായ് ഗായ്സ്, ഇന്ന് നമ്മളൊരു അൺബോക്സിംഗ് വീഡിയോ ആണ് ചെയ്യുന്നത്. ആമസോണിൽ നിന്നാണ് വാങ്ങിയത്. അപ്പൊ നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പൊ ഇതൊരു റൈറ്റിംഗ് ടാബ് ആണ്. ഇതിന്റെ കൂടെ ഒരു പേനയും ഉണ്ട്. ഈ ടാബ് കുട്ടികൾക്ക് നല്ല യൂസ്ഫുൾ ആണ്. എഴുതി പഠിക്കാനും ചിത്രം വരയ്ക്കാനും ഒക്കെ കഴിയും. ഇറേസ് ബട്ടണും ഇതിലുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ താഴെ ലിങ്ക് കൊടുക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ ബൈ.